ഫോർത്ത് എലമെന്റ്സ് ആണ് സ്പൈറൽസ്. സ്പൈറൽസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷെ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സ്പൈറൽ വരക്കുക എന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. അപ്പൊ നല്ല നീറ്റായിട്ട് നമുക്ക് വരക്കാം. ടച്ച് ചെയ്തിട്ട് തന്നെ നമ്മൾ ഒരു സർക്കിൾ പോലെ ഇങ്ങനെ വരച്ചെടുക്കുകയാണ്, വളരെ കുഞ്ഞത്. ഇവിടെ എത്തുമ്പോൾ കൂട്ടിമുട്ടുന്നതോട് കൂടി തന്നെ ഉള്ളിലോട്ട് ഇങ്ങനെ ചുറ്റുകളായിട്ട് കൊണ്ടുവരിക. 3-4 ചുറ്റോട് കൂടി ലാസ്റ്റിൽ വരുന്ന ഈ ഒരു ചുറ്റിനെ ഒരു ഡോട്ടാക്കി മാറ്റുകയാണ്. കണ്ടോ, ഇതാണ് സ്പൈറൽസ്. ഇപ്പൊ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് ഫസ്റ്റ് വരക്കുന്ന സർക്കിൾ ടച്ച് ചെയ്തിട്ട് തന്നെ വരക്കാം, അല്ലാതെ വരക്കണം എന്നില്ല, കാരണം വളരെ ചെറുതാണല്ലോ. അപ്പൊ നമുക്ക് ഒരു കുഞ്ഞു സർക്കിൾ ഇങ്ങനെ വരക്കാം. അതോടുകൂടി തന്നെ ഇവിടെ എത്തുമ്പോൾ തന്നെ ഉള്ളിലോട്ട് ഇങ്ങനെ അടുത്തടുത്ത് എന്നാൽ ടച്ച് ചെയ്യാത്ത തരത്തിലുള്ള ചുറ്റുകൾ ഇങ്ങനെ ചുറ്റി കൊണ്ടുവരികയാണ്. ലാസ്റ്റിൽ വരുന്ന ചുറ്റിനെ ഒരൊറ്റ ഡോട്ടാക്കി മാറ്റണം. ഇങ്ങനെയാണ് നമ്മൾ സ്പൈറൽസ് വരയ്ക്കേണ്ടത്. ഒന്നുകൂടെ കാണിക്കാം, വലുത് കാണിക്കാം. ഓവർ സൈസിൽ എന്തായാലും ഇത് ഉണ്ടാവില്ല കേട്ടോ. മാക്സിമം ഞാൻ ഈ വരയ്ക്കുന്ന ഈ ഒരു സൈസിൽ ഉണ്ടാവുള്ളൂ. കണ്ടോ, വളരെ അടുത്തുള്ള ചുറ്റാണ് ഞാൻ സെക്കൻഡ് ആയിട്ട് കൊണ്ടുവന്നത്. തേർഡ് വണ്ണും അങ്ങനെ തന്നെ. എന്നാൽ തമ്മിലുള്ള ചുറ്റുകൾ മുട്ടാൻ പാടില്ല, അത് മുട്ടി അതിന്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. കറക്റ്റ് സെന്ററിലുള്ള ഒരു ഡോട്ടിനെ മറന്നു പോവാൻ പാടില്ല. 3-4 ചുറ്റ് എന്തായാലും വേണം എന്നുള്ളതാണ് സ്പൈറലിന്റെ നിയമം. ഓക്കെ, ഒരിക്കലും നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വരക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. ഇത് തെറ്റായിട്ടുള്ള രീതിയാണ്. മുന്നേ ചെയ്തിട്ടുള്ളവരൊക്കെ ഈ രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഒന്നുകൂടെ കാണിക്കാം. ഒരു കുഞ്ഞു സ്പൈറല്, ഒരു സർക്കിള്, അതോടുകൂടി തന്നെ ഇങ്ങനെ ഉള്ളിലോട്ട് അടുത്താക്കിയിട്ട് എടുക്കുക. ടച്ച് ചെയ്തിട്ടാണല്ലോ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് നമുക്ക് വരുന്നില്ല. ചുറ്റി ചുറ്റി ലാസ്റ്റിലുള്ള ഒരു ചുറ്റിനെ ഒരൊറ്റ ഡോട്ടാക്കി മാറ്റുക. ഓക്കെ, മെഹന്തിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എലമെന്റ് തന്നെയാണ് സ്പൈറൽസ്. അപ്പൊ എല്ലാവരും നല്ലപോലെ പഠിക്കുക കേട്ടോ.